നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ് എലിശല്യം. വീടിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ചെടികൾക്കിടയിൽ അല്ലെങ്കിൽ പുറത്ത് എല്ലായിടത്തും ഉണ്ടാവും എലികൾ. അപ്പോൾ ആ എലിനെ എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സാണ് ഞാനിവിടെ പറയണത്. അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളമുണ്ട്. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കറാമ്പൂ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 10-15 എണ്ണം ഉണ്ട്. അതിലേക്ക് അതേപോലെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു പിടി കല്ലുപ്പ്. ഇതിന് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടണം ഈ വെള്ളം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ഇതിൻ്റെ എല്ലാം അതിലേക്കൊന്ന് ഇറങ്ങിക്കിട്ടണം. ഇപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 2 മിനിറ്റ് ഇതൊന്ന് തിളച്ചിട്ടിയാൽ ഇതിൻ്റെ എല്ലാം അതിലേക്കൊന്ന് ചേർന്ന് കിട്ടുള്ളൂ. നമ്മളെ വീട്ടിൽ പഴയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മൾ ചെടികൾ പച്ചക്കറി നട്ടുകൊടുത്ത് പുറത്തൊക്കെ കാണാമല്ലോ എലികളെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എലിനെ ഒഴിവാക്കാൻ പറ്റും. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇത് തണുത്തതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ വെള്ളം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാണ്ട് അതെന്താണെന്ന് കാണിച്ചു തരാം. ഇനി ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. സാധാ സ്പ്രേ ബോട്ടിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ ഒരു തുണി വെച്ചിട്ട് ഈ വെള്ളം ഒരു തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ചെടുക്കാം. ഇതിൻ്റെ പൊടിയൊന്നും അതിൻ്റെ പൈപ്പിൽ കുടുങ്ങാതെക്കാൻ വേണ്ടിയിട്ടാണ്. സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൽ കുടുങ്ങിപ്പോവും. ഇതേപോലെ മുഴുവനായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഡെറ്റോളാണ്. ഡെറ്റോൾ ഒരു 2 അടപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഡെറ്റോളും ഈ വെള്ളം കൂടെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. സീറ്റിട്ട വീടാണെങ്കിൽ ഇതേപോലെ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ് എലി വരിക. അപ്പോൾ അവിടേക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം.